ഫ്ലൈറ്റിലെ വിശേഷങ്ങൾ മിസ് ചെയ്യുന്നു, യൂണിഫോമിലുള്ള വീഡിയോസ് എന്താ പോസ്റ്റ് ചെയ്യാത്തത്, കാലിക്കറ്റ് എയർപോർട്ട് വ്ളോഗ്സ് എവിടെയെന്നൊക്കെ കുറേ കമൻറ്റ്സ് ഞാൻ കണ്ടു. സോ കാലിക്കറ്റ് എയർപോർട്ടിൽ ഡ്യൂട്ടി ചെയ്തപ്പോൾ എടുത്ത വീഡിയോസാണ് ഇത് കേട്ടോ. ദിവാലി സെലിബ്രേഷൻ ആയത് കാരണം ബേസിലെത്തിയപ്പോൾ തന്നെ ഫുൾ ഡെക്കറേഷൻസും ലൈറ്റ്സൊക്കെ ആയിട്ട് നല്ല കളർഫുൾ ആയിരുന്നു. ഇതാണ് ഇന്നത്തെ സെറ്റ് ഓഫ് ക്രൂ. ഞാൻ എത്തിയപ്പോൾ തന്നെ അവിടെ ഡെക്കറേഷൻസ് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ബേസിൻ്റെ പുറത്ത് കണ്ടില്ലേ, രംഗോലിയൊക്കെ ഇട്ട് നല്ല സെറ്റായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഫ്ലൈറ്റിൻ്റെ ടൈം ആയപ്പോൾ നമ്മൾ പ്രൊസീഡ് ചെയ്തു. എന്നിട്ട് ഗേറ്റിലേക്ക് പെട്ടെന്ന് തന്നെ പോയി. കുറച്ച് ദിവസത്തിൻ്റെ ശേഷമാണ് ഞാൻ ഫ്ലൈറ്റ് ചെയ്യുന്നത്. ആൻഡ് എനിക്ക് ആഫ്റ്ററിലായിരുന്നു വർക്ക്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലൈറ്റിൻ്റെ ബാക്ക് സൈഡിലായിരുന്നു. ബാക്കിലെ ഇൻചാർജ് ആയത് കാരണം പെട്ടെന്ന് പോയതും അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ തുടങ്ങി. അവിടെ ഹാൻഡ് ഓവറും കൊടുത്തു, എല്ലാം ചെയ്തു. പിന്നെ അവിടുത്തെ കേറ്ററിംഗ് ടീം വന്നു. ഇതാണ് ഇന്നത്തെ കേറ്ററിംഗ് ടീമിലുള്ള ചേട്ടൻ. കൂടെയുള്ള ക്രൂവിന് ഹാൻഡ് ഓവറൊക്കെ കൊടുത്തു പോയി. ടേക്ക് ഓഫിന് റെഡിയായി. ബാക്കിയുള്ള കാര്യങ്ങൾ നാളത്തെ വീഡിയോസിൽ പറയാം. ടാറ്റാ.